പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു സൗഖ്യാനുഭവം, എൻ്റെ ഒരു സ്നേഹിതൻ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് ഉച്ചക്കട പഴയ ഉച്ചക്കടയ്ക്കടുത്ത് ഒരു സഹോദരൻ താമസിക്കുന്നു. അവൻ്റെ പേര് വിൻസെൻ്റ് എന്നാണ്. ആവശ്യമായവർക്ക് ഞാൻ ആ സഹോദരൻ്റെ ഫോൺ നമ്പർ തരാം, അവരെ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. അപ്പോൾ ആ മകന് ഇങ്ങനെ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ പുറകിൽ കൂടി വന്ന ഏതോ വണ്ടി ഇടിച്ച് ഇയാൾ അബോധാവസ്ഥയിലായി, വീണു, അബോധാവസ്ഥയിലായി. അങ്ങനെ ഈ മകൻ ഓപ്പറേഷന് വിധേയനായി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഓപ്പറേഷന് വിധേയനായി. അതെല്ലാം കഴിച്ച് സൗഖ്യത്തിൽ ആയി, സുഖപ്പെട്ട് വന്നു. വീണ്ടും ഒരു ഓപ്പറേഷൻ കൂടി ചെയ്തു, കാരണം പലതരം തകരാറിൽ വീണ്ടും ഒരിക്കൽ കൂടി ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പോൾ ഈ മകൻ ഒരൊറ്റ ശാഠ്യം, എൻ്റെ ഗുരു, എൻ്റെ ആശാൻ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഞാൻ എനിക്ക് സൗഖ്യം കിട്ടും. ഇതൊരു വിശ്വാസത്തിൻ്റെ ഫലമാണ്. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ ഇന്നും ജീവിക്കുന്നുണ്ട്. ആ മകൻ്റെ ആവശ്യപ്രകാരം ഞാൻ, എൻ്റെ ശിഷ്യനാണങ്ങനെ, ഞാൻ അവിടെ പോയി ഈ മകന് വേണ്ടി ഞാൻ ശിരസിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ഓപ്പറേഷനും വേണ്ടുന്നില്ല, പൂർണ്ണ സൗഖ്യം നേടിയെന്ന് മാത്രമല്ല, ആ മകന് ഇന്ന് ധാരാളം ടാപ്പിംഗ് തൊഴിലാളിയാണ്. നല്ല ഉണർവോടെ അവൻ ഈ ജോലി ചെയ്യുകയും ഒപ്പം തന്നെ അനേകരോട് സുവിശേഷം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നുമുണ്ട്. അപ്പം ഞാനിവിടെ പറഞ്ഞത്, ഒരു മനുഷ്യൻ വിശ്വസിച്ചാൽ ആ മനുഷ്യൻ്റെ വിശ്വാസം, ഓരോ മനുഷ്യൻ്റെയും വിശ്വാസം വലുതാണ്. എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തുമെന്ന് അവൻ്റെ ഹൃദയത്തിൽ വിശ്വസിച്ചാൽ അത് സംഭവിക്കും. കാരണം ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഈ മലയോട് ഇവിടെ നിന്ന് മാറിപ്പോകാൻ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ, നിങ്ങളുടെ മനസ്സിൽ മാറ്റമില്ലാത്ത അല്ലെങ്കിൽ അവിശ്വാസം കടന്നു വരാതെ വിശ്വാസത്തോടെ കൽപ്പിച്ചാൽ അത് സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ അനുഭവം ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ അപ്പുറം വിളിച്ചാൽ ആ മകൻ്റെ ഫോൺ നമ്പർ തരാം, നിങ്ങൾക്ക് നേരിട്ടിത് വിളിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.